നമ്മുടെ ഈ കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ബട്ടർ ചിക്കൻ ആണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം എളുപ്പത്തിൽ ഉണ്ടാക്കിയതാണ് ഈ ബട്ടർ ചിക്കൻ. ഈ ബട്ടർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണം. എന്നാലാണ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്താണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് എല്ലോട് കൂടിയുള്ള ചിക്കനാണ്. ഇത് ഏകദേശം ഒരു 1/2 കിലോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റിലാണ് ഞാൻ ഇതിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസും ഇടുന്നത്. നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേറെ ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് 2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാലകൾ എത്തണം. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ ഏകദേശം 1/2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഒരു പാൻ എടുക്കാം. അതിലേക്ക് 50 ഗ്രാം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. ബട്ടർ ഇവിടെ നല്ലോണം ഉരുക്കി വന്നിട്ടുണ്ട്. ഏകദേശം 10-15 കശുവണ്ടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കഷ്ണം സവാളയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഇതിലിപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം എൻ്റെ ബട്ടർ സോൾട്ടഡ് ബട്ടറാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ ഏകദേശം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. 1 തക്കാളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നല്ല കളറുള്ള തക്കാളി വേണം നമ്മൾ എടുക്കാൻ, എന്നാലാണ് നമ്മുടെ കറിക്ക് നല്ല കളർ ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 5 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കാം. ഇനി ഇതൊരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് നല്ലോണം വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടി വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് തണുപ്പിക്കാൻ വെക്കാം. തണുത്ത ശേഷമാണ് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കേണ്ടത്. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് അരഞ്ഞിട്ടില്ലെങ്കിൽ ഒരു 2-3 ടീസ്പൂൺ ചൂടുവെള്ളം ചേർത്തിട്ട് അരയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നല്ലോണം അരച്ച് വന്നിട്ടുണ്ട്. നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന ചിക്കൻ എടുക്കാം. ഇത് ഇനി നമ്മൾ വറുത്തെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറിൽ തന്നെ വറുത്തെടുക്കാം. എണ്ണ ഇവിടെ ഇപ്പം നല്ലോണം ചൂടായിട്ടുണ്ട്. ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ചിക്കൻ ഒരു വശം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ്റെ 2 വശം ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. ഇനി ഒരു പാൻ എടുത്ത് വെക്കാം. നമ്മൾ നേരത്തെ അരച്ച പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇനി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. മധുരത്തിനനുസരിച്ച് കൂടുതലിടാം. ഇത് 1 ടീസ്പൂൺ ഒറിഗാനോ ആണ്. ഒറിഗാനോ ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ വറുത്ത് വച്ചേക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി ചിക്കൻ്റെ മേലെയൊക്കെ നല്ലോണം പിടിക്കണം. അതുകൊണ്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളം ചൂടുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിച്ചപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒന്ന് കഴിക്കാൻ തോന്നും. വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ നിൽക്കുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും. അതിൽ നിൽക്കുമ്പോൾ കുറച്ച് ഓപ്ഷൻസ് വരും. അതിൽ ഓളൊന്ന് നിൽക്കുമെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ കിട്ടുള്ളൂ.